ഡെയിലി ന്യൂസ് സായാഹ്ന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് KSFE. പൊന്നൊരുക്കുന്നിടത്ത് ഊച്ചയ്ക്ക് എന്ത് കാര്യം എല്ലാരും ചോദിക്കും. ഒരു ദിവസം ആ നാട്ടില് വലിയ മഴ വന്നു, ഒന്നും കിട്ടാതായി, മിട്ടു വിശന്നു വലഞ്ഞു. അപ്പൊ തങ്കു പറഞ്ഞു, പേടിക്കണ്ട, എന്ത് ബുദ്ധിമുട്ട് വന്നാലും നമ്മളെ രക്ഷിക്കാൻ എന്റെ കയ്യിലെ പൊന്നുണ്ട്. ആ മഴയത്തും നമ്മുടെ മിട്ടുവും തങ്കുവും ആ പൊന്നും കൊണ്ട് ധൈര്യമായി പുറപ്പെട്ടു. എങ്ങനെയുണ്ട് കഥ? KSFE ഗോൾഡ് ലോൺസ് ഉണ്ടാവും നിങ്ങൾക്ക് കൂട്ടായി ജീവിതത്തിലെ വെല്ലുവിളികൾ ധൈര്യമായി നേരിടാൻ. നമസ്കാരം, ഞാൻ പ്രവീജ വിനീത്. ഡെയിലി ന്യൂസിന്റെ സായാഹ്ന വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് June 22 ചൊവ്വാഴ്ച. 18 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും സൗജന്യ വാക്സിനേഷൻ ഏർപ്പെടുത്തിയതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നന്ദി അറിയിച്ച് ബാനറുകളും ബോർഡുകളും സ്ഥാപിക്കാൻ സർവകലാശാലകൾക്കും കോളേജുകൾക്കും UGC നിർദ്ദേശം. അവരുടെ സാമൂഹിക മാധ്യമ പേജുകളിലും പ്രധാനമന്ത്രിക്ക് നന്ദി അർപ്പിച്ചുള്ള ബാനറുകൾ പോസ്റ്റ് ചെയ്യാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോവിഡ് പ്രതിസന്ധി നേരിടുന്നതിൽ പരാജയപ്പെട്ടുവെന്നാരോപിച്ച് കേന്ദ്ര സർക്കാരിനെതിരെ ധവളപത്രം പുറത്തിറക്കി കോൺഗ്രസ് നേതാവ് രാഹുൽഗാന്ധി. ഏതെങ്കിലും രാഷ്ട്രീയ ലക്ഷ്യത്തിനുവേണ്ടിയല്ല ധവളപത്രം പുറത്തിറക്കുന്നതെന്ന് രാഹുൽ പറഞ്ഞു. കോവിഡിൽ കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ടവരുടെ കണ്ണീർ തുടയ്ക്കാൻ പ്രധാനമന്ത്രിയുടെ കണ്ണീരിന് സാധിക്കില്ലെന്നും പക്ഷേ ഓക്സിജന് സാധിക്കുമെന്നും രാഹുൽ പറഞ്ഞു. കോവിഡ് വ്യാപനവുമായി ബന്ധപ്പെട്ടും സർക്കാരിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടും കോൺഗ്രസ് കണ്ടെത്തിയിട്ടുള്ള വിവരങ്ങളാണ് ധവളപത്രത്തിലുള്ളതെന്ന് രാഹുൽ പറഞ്ഞു. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ BJPക്ക് ശക്തമായ വെല്ലുവിളിയാകാൻ മൂന്നാം മുന്നണിക്കോ നാലാം മുന്നണിക്കോ സാധിക്കുമെന്ന് കരുതുന്നില്ലെന്ന് തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോർ. പരീക്ഷിച്ച് പഴകിയ മൂന്നാം മുന്നണി സംവിധാനം കാലഹരണപ്പെട്ടതും ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിന് അനുയോജ്യവുമല്ലെന്നും താൻ അതിൽ നിന്ന് അകന്നു നിൽക്കുകയാണെന്നും പ്രശാന്ത് കിഷോർ വ്യക്തമാക്കി. എന്നാൽ പവാറുമായുള്ള കൂടിക്കാഴ്ച ഭാവിയിൽ തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. വിമാനത്താവളം വഴിയുള്ള സ്വർണ്ണക്കടത്തിന് പ്രതികളുടെ ഗൂഢാലോചന തെളിയിക്കുന്ന തെളിവുകൾ പുറത്ത്. പ്രതികൾക്ക് നൽകിയ കാരണം കാണിക്കൽ നോട്ടീസിനൊപ്പമാണ് സരിത്, സന്ദീപ്, റമീസ് എന്നിവരുടെ പങ്കാളിത്തം വ്യക്തമാക്കുന്ന ടെലിഗ്രാം സന്ദേശങ്ങൾ കസ്റ്റംസ് നോട്ടീസിനൊപ്പം നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരം വിമാനത്താവളം വഴി സ്വർണ്ണക്കടത്ത് തുടങ്ങിയ ശേഷം കേസിലെ മുഖ്യപ്രതികളായ സരിത്, സന്ദീപ്, റമീസ് എന്നിവരയച്ച ടെലിഗ്രാം സന്ദേശത്തിന്റെ ഒരു ഭാഗമാണ് കാരണം കാണിക്കൽ നോട്ടീസിലുള്ളത്. CPM കമ്മിറ്റി എന്ന പേരിലായിരുന്നു ടെലഗ്രാം ഗ്രൂപ്പ്. കേന്ദ്ര സർക്കാരിന്റെ വാക്സിൻ നയം ചോദ്യം ചെയ്ത് രാജ്യസഭാ അംഗം ജോൺ ബ്രിട്ടാസ് സുപ്രീംകോടതിയെ സമീപിച്ചു. 25% വാക്സിൻ സ്വകാര്യ ആശുപത്രികൾക്ക് നൽകുന്നത് ചോദ്യം ചെയ്താണ് ബ്രിട്ടാസ് സുപ്രീംകോടതിയെ സമീപിച്ചത്. പുതിയ വാക്സിൻ നയം സമൂഹത്തിൽ അസന്തുലിതാവസ്ഥ സൃഷ്ടിക്കുമെന്നും നയം പണക്കാർക്കും നഗരങ്ങളിൽ ജീവിക്കുന്നവർക്കും മുൻതൂക്കം നൽകുന്നതാണെന്നും ആരോപിച്ചാണ് സുപ്രീംകോടതിയെ സമീപിച്ചിരിക്കുന്നത്. പെട്രോളും ഡീസലും GST പരിധിയിൽ കൊണ്ടുവരുന്നതിനുള്ള നീക്കങ്ങളെ പിന്തുണയ്ക്കാനാകില്ലെന്ന് ആവർത്തിച്ച് ധനമന്ത്രി KN ബാലഗോപാൽ. എല്ലാ നികുതി അധികാരങ്ങളും കവരാനുള്ള കേന്ദ്രത്തിന്റെ നീക്കമാണിതെന്നും ഇന്ധനനികുതി ഇല്ലാതെ സംസ്ഥാനത്തിന് മുന്നോട്ട് പോകാനാകില്ലെന്നും KN ബാലഗോപാൽ പറഞ്ഞു. ഇന്ധനവില പൊള്ളിക്കുമ്പോഴും സംസ്ഥാന നികുതി കേരളം കുറച്ചിട്ടില്ല. നികുതി കുറച്ചാൽ അത് കോവിഡ് പ്രതിസന്ധി കാലത്ത് കേരളത്തിന് വലിയ നഷ്ടം വരുത്തിവെക്കുമെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തെ പൊതുമരാമത്ത് വകുപ്പിന് കീഴിലെ റെസ്റ്റ് ഹൌസുകൾ കൂടുതൽ ജനകീയമാക്കുമെന്ന് മന്ത്രി PA മുഹമ്മദ് റിയാസ്. റെസ്റ്റ് ഹൌസുകളിൽ കൂടുതൽ ജീവനക്കാരെ ഏർപ്പെടുത്തും. ഓൺലൈൻ ബുക്കിംഗ് സൌകര്യമടക്കം ഏർപ്പെടുത്തി പരിഷ്കരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ട്രാവൻകൂർ ഹെറിറ്റേജ് പദ്ധതി സമയബന്ധിതമായി പരിഷ്കരിക്കുമെന്നും ടൂറിസം മേഖലകൾ ഉടനെ തുറന്നു നൽകാനാവുമെന്നാണ് പ്രതീക്ഷയെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. LNG ബസ്സുകളുടെ ഓട്ടം വിജയകരമായാൽ അടുത്ത വർഷം ഇത്തരത്തിലുള്ള 400 ബസ്സുകൾ പുറത്തിറക്കലാണ് KSRTCയുടെ ലക്ഷ്യമെന്ന് മന്ത്രി ആന്റണി രാജു. ഹരിത ഇന്ധനം ഉപയോഗിച്ചുള്ള സംസ്ഥാനത്തെ ആദ്യത്തെ LNG AC ബസ് സർവീസ് തമ്പാനൂരിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസിലെ ഗ്രൂപ്പുകൾ ഇല്ലാതാക്കുക തന്റെ ഉത്തരവാദിത്തമല്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശൻ. ഗ്രൂപ്പുകൾ കോൺഗ്രസിൽ എല്ലാ കാലത്തും ഉണ്ട്. ഗ്രൂപ്പുകൾ പാർട്ടിയെ വിഴുങ്ങുന്നത് തടയുകയാണ് വേണ്ടത്. കഴിവുള്ളവരെ ഉയർത്തിക്കൊണ്ടുവന്ന് പാർട്ടിയെ പുനഃസംഘടിപ്പിക്കാനാണ് ശ്രമങ്ങൾ ഉണ്ടാകേണ്ടതെന്നും സതീശൻ പറഞ്ഞു. സിനിമാറ്റോഗ്രാഫ് നിയമ ഭേദഗതിയെ ഒറ്റക്കെട്ടായി പ്രതിരോധിക്കാൻ മലയാള സിനിമാ ലോകം. ഇതിനായി സംഘടനകളെ ഒരുമിച്ച് അണിനിരത്താൻ ശ്രമങ്ങൾ തുടങ്ങി. സിനിമാറ്റോഗ്രാഫി നിയമത്തിലെ 5B വകുപ്പിലെ ലംഘനമുണ്ടായാൽ നേരത്തെ സെൻസർ ബോർഡ് അനുമതി നൽകിയ സിനിമ സർക്കാരിനെ വീണ്ടും പുനഃപരിശോധിക്കാനാവുന്നതാണ് പുതിയ ഭേദഗതി. ഇത് സർക്കാരിന്റെ രാഷ്ട്രീയ താൽപര്യങ്ങൾക്കുവേണ്ടി മാത്രമുള്ളതാകുമെന്നാണ് സിനിമാ പ്രവർത്തകർ ചൂണ്ടിക്കാട്ടുന്നത്.
കേരളത്തിൽ 11-ാം ക്ലാസ് പരീക്ഷ റദ്ദാക്കാനാകില്ലെന്ന് സംസ്ഥാന സർക്കാർ സുപ്രീംകോടതിയെ അറിയിച്ചു. സെപ്റ്റംബർ മാസത്തിൽ പരീക്ഷ നടത്തുമെന്നും അതിനെ അനുമതി നൽകണമെന്നും സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടു. CBSE 12-ാം ക്ലാസ് പരീക്ഷ റദ്ദാക്കിയ സാഹചര്യത്തിൽ സ്റ്റേറ്റ് സിലബസ് പരീക്ഷകൾ കൂടി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജികളിലാണ് സംസ്ഥാന സർക്കാർ നിലപാട് അറിയിച്ചത്. പ്രധാനമന്ത്രിയുടെ മൻ കി ബാത്തിലൂടെ പ്രശസ്തനായ മഞ്ചാടിക്കരി NS രാജപ്പന്റെ അക്കൌണ്ടിൽ നിന്ന് പിൻവലിച്ച പണം സഹോദരി വിലാസിനി തിരികെ നൽകി. പണം തിരിച്ചുകിട്ടിയാൽ പരാതി പിൻവലിക്കാമെന്ന് രാജപ്പൻ പോലീസിനെ അറിയിച്ചതിനെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെ സഹോദരിക്ക് വേണ്ടി ബന്ധു ബാങ്കിലെത്തി പണം തിരികെ നിക്ഷേപിച്ചത്. രാജപ്പന്റെ അക്കൌണ്ടിൽ നിന്ന് സഹോദരി പിൻവലിച്ച 5.08 ലക്ഷം രൂപയും ATM കാർഡ് ഉപയോഗിച്ച് സാധനങ്ങൾ വാങ്ങിയ 20,000 രൂപയും ഉൾപ്പെടെ 5.28 ലക്ഷം രൂപയാണ് നിക്ഷേപിച്ചത്. ഈ രാക്ഷസ കൊതുകുകൾ ഇത് എപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം? അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയം അനുസരിച്ച് അറ്റാക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല. ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോർ ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ. ശാസ്താംകോട്ടയിൽ ഭർതൃഗൃഹത്തിൽ യുവതിയെ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമാണെന്നാരോപിച്ച് കുടുംബം. എല്ലാം സഹിച്ചവളാണ് തന്റെ മകളെന്നും ആത്മഹത്യ ചെയ്യാനുള്ള ഒരു സാധ്യതയുമില്ലെന്നും മരിച്ച വിസ്മയുടെ പിതാവ് ത്രിവിക്രമൻ നായർ പറഞ്ഞു. ഭർത്താവ് കിരൺ മാത്രമല്ല അവരുടെ അമ്മയും മർദ്ദിച്ചതായി വിസ്മയുടെ സുഹൃത്തിൽ നിന്ന് തങ്ങൾക്ക് വിവരം കിട്ടിയെന്നും ത്രിവിക്രമൻ പറഞ്ഞു. വിസ്മയയുടെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ ഭർത്താവും അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുമായ കിരൺകുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഇയാൾക്കെതിരെ ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരമുള്ള കുറ്റം ചുമത്തുമെന്ന് പോലീസ് പറഞ്ഞു. വിസ്മയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കുന്ന മുറയ്ക്ക് മറ്റു വകുപ്പുകൾ ചുമത്തുന്നത് പരിശോധിക്കുമെന്നും പോലീസ് പറഞ്ഞു. വിഴിഞ്ഞം വെങ്ങാനൂരിൽ യുവതിയെ ഭർത്താവിന്റെ വീട്ടിൽ തീ കൊളുത്തി മരിച്ച നിലയിൽ കണ്ടെത്തി. വെങ്ങാനൂർ സ്വദേശിനി അർച്ചനയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 24 വയസ്സായിരുന്നു. മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. ഇന്നലെ രാത്രി 11:30 സംഭവം. ഭർത്താവ് സുരേഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഏറെ നാളായി സുരേഷും അർച്ചനയുമായി വഴക്കുണ്ടായിരുന്നുവെന്നും സ്ത്രീധനത്തിന്റെ പേരിൽ ഭർത്താവ് പീഡിപ്പിച്ചിരുന്നെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു. മരിച്ച് മണ്ണടിഞ്ഞ് ഓർമ്മകളായി മാറുന്ന സ്വന്തം മകളേക്കാൾ നല്ലത് ഭർത്താവില്ലാതെ കൂടെ വന്നു നിൽക്കുന്ന മകൾ തന്നെയാണെന്നും മറ്റൊരു വീട്ടിൽ നരകിച്ച് ജീവിക്കുന്ന പെൺകുട്ടികളെക്കാൾ നല്ലത് സ്വന്തം കാലിൽ ഒറ്റയ്ക്ക് ജീവിക്കുന്ന പെൺകുട്ടികളാണെന്നും മാതാപിതാക്കൾ തിരിച്ചറിയണമെന്ന് KPCC അധ്യക്ഷൻ കെ സുധാകരൻ. ശ്രീരാം വെങ്കിട്ടരാമനെ പോലെ പണവും സ്വാധീനവും ഉപയോഗിച്ച് നിയമത്തിൽ നിന്നും രക്ഷപ്പെടാൻ വിസ്മയയുടെ ഘാതകനെ അനുവദിക്കരുതെന്നും ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ സുധാകരൻ പറഞ്ഞു. ഒരു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ധനവില ഇന്നും വർദ്ധിപ്പിച്ചു. പെട്രോളിനും ഡീസലിനും 28 പൈസ വീതമാണ് കൂട്ടിയത്. ഇന്ന് തിരുവനന്തപുരത്ത് പെട്രോൾ ലിറ്ററിന് വില 99.54 രൂപയും ഡീസലിന് 94.80 രൂപയുമായി ഉയർന്നു. ഒരു വർഷത്തിനിടെ പെട്രോൾ ഡീസൽ വിലയിൽ 20 രൂപയുടെ വർധനവാണ് ഉണ്ടായത്. കഴിഞ്ഞ 2 സാമ്പത്തിക വർഷങ്ങളിലെ റിട്ടേൺ നൽകിയില്ലെങ്കിൽ TDS ഇനത്തിൽ ബാങ്കുകൾ ഇരട്ടി തുക ഈടാക്കും. 2021 ബജറ്റിൽ ഇക്കാര്യം പ്രഖ്യാപിച്ചിരുന്നു. 2021 ജൂലൈ 1 മുതലാണിത് പ്രാബല്യം. കൂടുതൽ കുട്ടികളുള്ള മാതാപിതാക്കൾക്ക് പാരിതോഷികമായി 1 ലക്ഷം രൂപ നൽകാനൊരുങ്ങി മിസോറാം മന്ത്രി. കായികമന്ത്രി റോബർട്ട് റൊമാനിയ റെയ്തെയാണ് തന്റെ നിയോജക മണ്ഡലത്തിൽ ഏറ്റവും അധികം കുട്ടികളുള്ള രക്ഷിതാവിനെ പാരിതോഷികം പ്രഖ്യാപിച്ചത്. ജനസംഖ്യാപരമായി പരിമിതമായ മിസോ സമുദായങ്ങൾക്കിടയിൽ ജനസംഖ്യാ വർധനവ് പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയാണിത്. ജമ്മുകശ്മീരിൽ കേന്ദ്ര സർക്കാർ വിളിച്ചുചേർത്ത സർവകക്ഷിയോഗത്തിൽ പങ്കെടുക്കാൻ കശ്മീരിലെ രാഷ്ട്രീയ പാർട്ടികളുടെ തീരുമാനം. ഗുപ്കർ സഖ്യത്തിന്റെ യോഗത്തിലാണ് പ്രധാനമന്ത്രി വിളിച്ച യോഗത്തിൽ പങ്കെടുക്കാൻ തീരുമാനമായത്. ഫറൂഖ് അബ്ദുള്ളയും മുഹമ്മദ് യൂസഫ് തരിഗാമിയും മെഹബൂബ മുഫ്തിയും പങ്കെടുക്കും. നേരത്തെ മെഹബൂബ മുഫ്തി യോഗത്തിൽ നിന്നും വിട്ടുനിന്നേക്കുമെന്ന് അറിയിച്ചിരുന്നു. തീരുമാനം പിൻവലിച്ച മുഫ്തി യോഗത്തിൽ പങ്കെടുത്ത് കശ്മീരിന്റെ വികാരം അറിയിക്കുമെന്നും പറഞ്ഞു. ഇ കൊമേഴ്സ് മേഖലയിൽ തട്ടിപ്പ് വ്യാപകമായതോടെ നിയമം പരിഷ്കരിക്കാനൊരുങ്ങി കേന്ദ്ര സർക്കാർ. ഫ്ളാഷ് സെയിൽ, ഓർഡർ ചെയ്ത ഉൽപ്പന്നം നൽകാതിരിക്കൽ എന്നിവയ്ക്കെതിരെ നടപടി സ്വീകരിക്കുന്നതുൾപ്പെടെയുള്ള പരിഷ്കാരങ്ങളാകും നടപ്പാക്കുക. ഇ കൊമേഴ്സ് സ്ഥാപനങ്ങൾക്ക് രജിസ്ട്രേഷൻ നിർബന്ധമാക്കും. കോപ്പ അമേരിക്ക ഗ്രൂപ്പ് എയിൽ നടന്ന മത്സരത്തിൽ പരഗ്വായെ പരാജയപ്പെടുത്തി അർജന്റീന. എതിരില്ലാത്ത 1 ഗോളിനായിരുന്നു മെസ്സിയുടെയും സംഘത്തിന്റെയും ജയം. ഇതോടെ ക്വാർട്ടർ ബെർത്ത് ഉറപ്പിക്കാനും അവർക്കായി. 9-ാം മിനിറ്റിൽ അലക്സാൻഡ്രോ ഗോമസാണ് മത്സരത്തിലെ ഏക ഗോൾ നേടിയത്.
ഇതോടുകൂടി ഇന്നത്തെ ഡെയിലി ന്യൂസ് സായന വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിന് വേണ്ടി വാർത്തകൾ വായിച്ചത് പ്രവീജ വിനീത്. ദ ഡെയിലി ന്യൂസ് ഡോട്ട് ഇൻ, വാർത്തകൾ ഇരൽ തുമ്പിൽ.